നല്ല സൂപ്പർ മഴയായിരുന്നു. കണ്ടപ്പോൾ ഒന്ന് ഷൂട്ട് ചെയ്യണമെന്ന് തോന്നി കേട്ടോ. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഷൂട്ട് ചെയ്യുന്നത് കേട്ടോ. നല്ല സൂപ്പർ നല്ല കാറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഷൂട്ട് ചെയ്തത്. ഇവിടെ നിന്നൊക്കെ നോക്കിത്തന്നെ നല്ല കാറ്റാണ്. അപ്പോൾ ഭയങ്കര കാറ്റും മഴയാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കണ്ടോ ഭയങ്കര കാറ്റാണ്. അപാര കാറ്റും മഴയാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോസ് ചെയ്യാം കേട്ടോ. സോ താങ്ക്സ്.